കാറ്റു തീക്കാറ്റുപോലെ, വൻ കടൽത്തിര പോലെ, മഹാനഗരത്തിന്റെ ഇരുമ്പലർച്ച പോലെ, സൂര്യജ്വലനത്താൽ ചുവന്ന ഗംഭീരവാനം പോലെ, തലയുയർത്തിപ്പിടിച്ച അഭിനയ പൂർണതയുടെ മഹാമേരു. ആ ശൈലാഗ്രത്തിൽ നിന്നും ഉയർന്നു നീണ്ട ചൂണ്ടുവിരൽ തുമ്പിലുറഞ്ഞ് ഒരു ജനത ആവേശപ്രേരിതരായി. അവർ അവരുടെ നായക സങ്കല്പത്തെ മൂന്നക്ഷരങ്ങളാൽ വാഴ്ത്തി. മമ്മൂട്ടി, മലയാളിയുടെ മമ്മൂക്ക. മരിപ്പിനുള്ള വടയും ചായ ഞാൻ തരുന്നുണ്ട്, ഇപ്പോഴല്ല. I have an extra bond, as you said. ഒരു എല്ല് കൂടുതലാണ് എനിക്ക്. And don't you ever learn to forget that. എന്റെ ഹീറോയിസ് ഈ നാട് മുഴുവൻ അങ്ങേയിരുന്നു, അതുകൊണ്ട് നീ അതിലുന്ദരാസവന്റെ അമ്മേരെ അല്ലേ കലിപ്പ് തീരണില്ലല്ലേ. അറക്കൽ മാധവനുള്ളിയ പറയുന്നേ, ആ പേരിന് ഈ ജന്മം മുഴുവൻ നിന്റെ ഉടയോൻ എന്നൊരർത്ഥം കൂടി ഉണ്ട്. കോളനി എന്നല്ല, അവന്റെ ഉമ്മാന്റെ ഗർഭപാത്രത്തിനാണെങ്കിലും പൊക്കി. അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞ വെടി വെക്കാനിറങ്ങിയാ വെച്ചിട്ട് വേണം ഇടയിൽ കുണാരം അടിക്കും. പണ്ട് പുന്നമടക്കാൽ കാലിക്കോണം കൊടുത്ത് കക്കാവാരി നടന്ന നേരത്തെ തലവടി എടുത്താലുണ്ടല്ലോ. ആര്യം പിള്ളേരെയും കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരുത്തിച്ച് കണ്ടോണം. ഈ വള്ളം കളി കഴിഞ്ഞാൽ നീ നിന്റെ കുടുംബം കാണുമെന്ന് വിചാരിക്കണ്ട. ഈ അഴിച്ചിട്ടിരിക്കുന്ന മുണ്ടുണ്ടല്ലോ, ഇതൊരു താണുങ്ങളെ പോലെ അന്തസ്സായിട്ട് മടക്കി കുത്താനും അറിയാം ഈ ജോസഫിന്. നിനക്കത് അറിയില്ല. മമ്പറം കണ്ടപ്പം ബാധ, നീ ഇപ്പൊ എന്റെ പകുതി അത്യാസം കണ്ടിട്ടുള്ളൂ. ബാക്കി പകുതി കാണാൻ കരളുറപ്പുണ്ടെങ്കിൽ മാത്രം എന്റെ മുന്നിൽ വാ. ഞാനൊരു നായകൻ, നീയൊരു വില്ലൻ, അങ്ങനെയൊന്നും ഇല്ലാട്ടോ. നമ്മള് രണ്ടാളും വില്ലന്മാരാ. കൊച്ചി പഴയ കൊച്ചിയില്ലെന്നറിയാം, പക്ഷേ ബിലാല് പഴയ ബിലാലും എന്റെ കർത്താവെ, എന്നെ നീ മന്നവനാക്കാൻ സമ്മതിക്കരുതേ. നിന്റെ വിരുദ്ധാണെങ്കിൽ അതങ്ങ് നിറവേറണം.